ഇവിടെ നല്ലോണം വെള്ളമുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇവിടെ വെള്ളം വീണ്ടും പ്രശ്നമാകും. കഴിഞ്ഞ 2 ദിവസമായിട്ടും വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. 2 ദിവസമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അവസ്ഥ വെള്ളം ചിലടത്തെയൊക്കെ താണു, ചിലടത്തെ താണിട്ടില്ല. സാധനങ്ങൾ മുഴുവൻ അകത്ത് കിടന്നെല്ലാം ചള്ള കയറിയെല്ലാം കിടക്കുക. ഇപ്പോഴും ഈ മഴ കൂടുമ്പോൾ പേടി വരുന്നുണ്ടോ? പേടി ഉണ്ട്. മഴ വരുമ്പോൾ കൂടുതൽ പേടിയാ. കാരണം ആറ്റ് തീരമാണ്. ഇവിടെ കിടക്കുന്ന എല്ലാം ആറ്റ് തീരത്തെ ആൾക്കാരാണ്. എല്ലാവർക്കും പേടിയാ. പിന്നെ വെള്ളം ഞങ്ങളുടെ വീടിനകത്ത് മുഴുവനും വെള്ളം കയറി എല്ലാം പോയി. പിന്നെ 4 വർഷത്തോടും വെള്ളം വന്നു. പിന്നെ എല്ലാം പൊട്ടിപ്പോയി. എല്ലാ സാധനങ്ങളെല്ലാം അതിനകത്താണ് പോയിരിക്കുന്നത്. ഒന്നുമില്ല. ഈ പ്രദേശമൊക്കെ ഞങ്ങൾക്ക് നിലയില്ലാത്ത ഒരു അവസ്ഥയിൽ കൂടായിരുന്നു കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നല്ല ഇങ്ങനെയൊക്കെ ആകും. നിങ്ങൾ ഇന്ന് നടന്നു പോകുന്ന സ്ഥലങ്ങളാണ്. ഇങ്ങനെ ആകും ഒരിക്കലും അല്ല. പെട്ടെന്നാണ് ഈ വെള്ളം വന്നത്. അതുകൊണ്ട് ഓർക്കാപ്പുറത്തുള്ളൊരു ഇതായതുകൊണ്ട് നമുക്ക് ഒത്തിരി പ്രയാസങ്ങളുണ്ട്.